എവിടെ ലെവലാന്ന് പറഞ്ഞ ക്ലാസ്സിലെന്ന് വെച്ചാൽ അതിലുണ്ടാവും ലിങ്ക്. നമ്മളെ ലെവൽ ഏതിലാന്ന് വെച്ചാല് അതിലുണ്ടാവൂല്ലോ ലിങ്ക്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രണാമം. ഹരേ കൃഷ്ണ പ്രഭുജി. അപ്പോ നമ്മൾ ഇന്ന് അധ്യായം 2-ാമത്തതിൽ എത്ര ശ്ലോകം വരെ എടുത്തിട്ടുണ്ടായിരുന്നെ? 35. ഏതുവരെ എടുത്ത ഓർമ്മയുണ്ടോ? 30 എനിക്ക് കാണുന്നത്. 10 എത്ര എടുത്ത? 30 എനിക്ക് ഞാൻ എഴുതിയിരിക്കുന്നത്. 30. അതെ. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നലെ നമ്മൾ എന്താ പറഞ്ഞത്? എന്തൊക്കെയാ കണ്ടത്? ഇന്നലത്തെ ക്ലാസ്സിൽ ഉണ്ടായിരുന്നവരൊക്കെ അവിടെ പോയി. ഇന്നലത്തെ നമ്മൾ ശ്ലോകത്തിൽ എന്താ മനസ്സിലാക്കിണ്ടായിരുന്നത്? ഇന്നലെ ഭഗവാൻ എന്താ പറഞ്ഞത് അർജുനന്റെ അടുത്ത്? ആത്മാവിനെ കുറിച്ചുള്ള കുറെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു അല്ലെ. ആത്മാവ് അനശ്വരനാണ്, അതിനെ കൊല്ലാൻ ആർക്കും സാധിക്കില്ല. അതുകൊണ്ട് ഏതൊരു ജീവനെ കുറിച്ച് നീ എന്ത് ചെയ്യണ്ട, നീ വിഷമിക്കേണ്ട ആവശ്യമില്ല. ആത്മാവിനെ കുറിച്ച് കുറെ വിവരങ്ങൾ ഇന്നലെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ എന്ത് പറയാണ്? ആത്മാവ് എന്ന് പറയുന്നത് നാശരഹിതനാണ്, പക്ഷെ ശരീരം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് നശിക്കാനുള്ളതാണ് എന്ന് മനസ്സിലാക്കി എന്ന് പറഞ്ഞു തന്നു ഭഗവാൻ. അത്രയല്ലേ പറഞ്ഞത്? ലാസ്റ്റ് പറഞ്ഞിട്ട് അത്ര ശ്ലോകത്തിലാണ് അല്ലെ? അതെ. പിന്നെന്താ പറഞ്ഞത് ഇന്നലെ? അങ്ങനെ അർജുനന്റെ അനുകമ്പയാണ് ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. അർജുനൻ യുദ്ധം ചെയ്യാതിരിക്കാനായിട്ട് അർജുനൻ പറയുന്ന കാരണങ്ങൾ. അപ്പൊ ആ കാരണങ്ങളാണ്, അതിനുള്ള ഉത്തരമായിട്ടാണ് ഭഗവാൻ അർജുനന് ഈ 11-ാമത്തെ ശ്ലോകം തൊട്ട് ഈ 30-ാമത്തെ ശ്ലോകം വരെ അർജുനന് ഭഗവാൻ പറഞ്ഞു കൊടുത്തത്. അപ്പൊ അർജുനന്റെ ആ വാദത്തെ കൃഷ്ണൻ പരാജയപ്പെടുത്താണ് ചെയ്യുന്നത് ഇതിലൂടെ. നമ്മൾ ഈ പറഞ്ഞ ഈ ശ്ലോകത്തിലൂടെ അർജുനനെ യുദ്ധം ചെയ്യാതിരിക്കാനായിട്ട് അർജുനൻ പറഞ്ഞ കാരണങ്ങൾ, അതിനെ പരാജയപ്പെടുത്താണ് ഇതിലൂടെ ഇത്തരം ഈ 30 വരെയുള്ള ശ്ലോകത്തില്. ഇനി അടുത്തത് കേൾക്കാം. 31 മുതൽ എടുക്കണം എന്നല്ലേ പറഞ്ഞത്? ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്വധർമാമപി ചാവേക്ഷ്യ നാവികമ്പിതുമർഹസി ധർമ്മ്യാധി യുദ്ധേച്ഛയോ അന്യത് ക്ഷത്രിയസ്യ ന വിദ്യതേ. 35 വരെ എടുത്തിരുന്നു നമ്മളല്ലെങ്കിൽ? എനിക്ക് സംശയമാണ് എന്റെ. ഇല്ല, ഞാൻ കുറിച്ച് വെച്ചിരിക്കുന്ന 30 വരെയുണ്ട് മാതാജി.
മറ്റേ ഭഗവത്ഗീത. ഹരേ കൃഷ്ണ. 35 വരെ എടുത്തിട്ടുണ്ടോ ഇവിടെ? ഇല്ല, ഉറപ്പാണോ? ഇല്ല. മാതാജി ഞാനിവിടെ കുറിച്ചത് 30 വരെ ഉള്ളൂ. ഓക്കെ, വേറെ ആർക്കും അറിയില്ല? പ്രഭു മാത്രമേ നോട്ട് ചെയ്തിട്ടുള്ളൂ അല്ലേ? ഓക്കെ, പോവാം. അയ്യോ, എന്തോ പറഞ്ഞതാരാ? എനിക്ക് എല്ലാ ക്ലാസ്സിലും ഉള്ളതുകൊണ്ട് എനിക്ക് ഏതാണെന്ന് മനസ്സിലാവണില്ല കൂടെ. ഹരേ കൃഷ്ണ. കുഴപ്പമില്ല, നമുക്ക് തുടങ്ങാം. അപ്പോൾ എന്താ പറഞ്ഞത്? ക്ഷത്രിയൻ എന്ന നിലയ്ക്ക് നിനക്കുള്ള പ്രത്യേക കർത്തവ്യം ആലോചിച്ചു കഴിഞ്ഞാൽ മതശാസ്ത്രാനുസൃതമായിട്ടുള്ള സമരത്തേക്കാൾ ഉത്തമമായ ഒരു കർമ്മവും നിനക്ക് ചെയ്യാനില്ല. അതിനാൽ വൈമുഖ്യം കൈവിടുക എന്ന് പറഞ്ഞു. അപ്പോൾ ക്ഷത്രിയൻ എന്ന നിലയ്ക്ക് നിന്റെ പ്രത്യേക കർത്തവ്യം ആലോചിച്ചു കഴിഞ്ഞാൽ, ക്ഷത്രിയൻ എന്ന് പറഞ്ഞ എന്താണ്? നമുക്കറിയാം, യുദ്ധം ചെയ്യേണ്ടതാണ് ക്ഷത്രിയൻ. മറ്റുള്ളവരെ സംരക്ഷിക്കേണ്ടതാണ്. അപ്പൊ മതാനുശാസനത്തിനനുസൃതമായിട്ട് ഈ സമരത്തെക്കാൾ ഉത്തമമായിട്ടുള്ള ഒരു കർമ്മവും നിനക്ക് ചെയ്യാനില്ല. അതുകൊണ്ട് നീ എന്ത് ചെയ്യാ? വൈമുഖ്യം കൈവിടുക. നീ എന്ത് ചെയ്തോളൂ? യുദ്ധം ചെയ്യാനായിട്ടാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ക്ഷത്ത് എന്ന് പറഞ്ഞാൽ മുറിവേൽപ്പിക്കുക. ത്രായതെ, രക്ഷപ്പെടുത്തുക. ക്ഷത്രിയൻ എന്ന് വെച്ചാൽ ഉപദ്രവത്തിൽ നിന്ന് രക്ഷിക്കുന്നവനാണ് ആര്? ക്ഷത്രിയൻ. സ്വധർമ്മം 2 വിധത്തിൽ സ്വധർമ്മമുണ്ട്. ഒന്ന് മുക്തനായതിനു ശേഷം, ഒന്ന് മുക്തനാകുന്നതിന് മുമ്പ്. മുക്തനാകുന്നതിന് മുമ്പ് സ്വധർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? വർണ്ണാശ്രമ ധർമ്മങ്ങൾ. അതായത് നമ്മൾ ആ ശരീരം കൊണ്ട് നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള എല്ലാ ധർമ്മങ്ങളും, ചെയ്യുന്ന എല്ലാ പ്രവർത്തികളും എന്താണ്? സ്വധർമ്മത്തിൽ വരുന്നതാണ്. മുക്തനാകാത്തിടത്തോളം കാലം മതപ്രമാണങ്ങൾ അനുസരിച്ച് ഓരോ ശരീരത്തിനും നിറവേറ്റേണ്ടതായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുക തന്നെ വേണം. അപ്പോഴാണ് നമുക്ക് എന്ത് ലഭിക്കുന്നത്? മുക്തി ലഭിക്കുന്നത്. പിന്നെ മുക്തനായതിനു ശേഷം നമ്മുടെ സ്വധർമ്മം എന്തായിട്ട് മാറും? ആത്മീയ ധർമ്മമായിട്ട് മാറും. ശാരീരിക തലത്തിൽ സ്വധർമ്മത്തെ വർണ്ണാശ്രമ ധർമ്മം എന്ന് പറയുന്നു. ആത്മജ്ഞാനത്തിലേക്കുള്ള ചവിട്ടുപടിയാണ് എല്ലാ വർണ്ണാശ്രമ വ്യവസ്ഥകളെല്ലാം നമ്മൾ എന്തിലേക്ക് കൊണ്ടുപോകുന്നത്? ആത്മജ്ഞാനത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. വർണ്ണാശ്രമ ധർമ്മം അഥവാ ശരീര പ്രകൃതികൾക്ക് അനുസൃതമായ നിയത കർമ്മങ്ങൾ ചെയ്യുക എന്ന നിലയിൽ നിന്നാണ് എന്താരംഭിക്കുന്നത്? മാനവധർമ്മം ആരംഭിക്കുന്നത് ഇതിൽ നിന്ന് തന്നെയാണ്. യദൃച്ഛയാ ചോപപന്നം സ്വർഗദ്വാരാമപാവൃതം സുഖിനാ ക്ഷത്രിയ പാർത്ഥ ലഭന്തേ യുദ്ധമീദൃശ്യം. പാർത്ഥ, യാദൃശ്ചികമായി ഇതുപോലൊരു യുദ്ധത്തിന് അവസരം ലഭിക്കുന്ന ക്ഷത്രിയന്മാർ സന്തുഷ്ടരാണ്. എന്തെന്നാൽ സ്വർഗ കവാടം അവർക്ക് വേണ്ടി തുറക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ യാദൃശ്ചികമായിട്ട് ഇതുപോലൊരു യുദ്ധത്തിന് അവസരം ലഭിക്കുന്ന ക്ഷത്രിയന്മാർ എപ്പോഴും എങ്ങനെയായിരിക്കും? സന്തുഷ്ടരായിരിക്കും. കാരണം അവർക്ക് എന്ത് തുറന്നിരിക്കും? സ്വർഗ കവാടം അവർക്ക് തുറന്നിരിക്കും. ക്ഷത്രിയന്റെ ധർമ്മം പ്രജകളെ ക്ലേശത്തിൽ നിന്ന് രക്ഷിക്കലാണ്. അതിനുവേണ്ടി നിയമാനുസൃതമായി അവർക്ക് ഹിംസയുടെ മാർഗം അവലംബിക്കാം. അപ്പൊ ക്ഷത്രിയന്റെ ധർമ്മം എന്താണ്? പ്രജകളെ ക്ലേശത്തിൽ നിന്ന് സംരക്ഷിക്കുക എന്നുള്ളതാണ് ക്ഷത്രിയന്റെ ധർമ്മം. അപ്പൊ അങ്ങനെ അവർക്ക് അതിനു വേണ്ടിയിട്ട് നിയമാനുസൃതമായിട്ട് ഒരാൾക്ക് ഹിംസയുടെ മാർഗം അവലംബിക്കാനായിട്ട് സാധിക്കും. ഏതുവിധം ആലോചിച്ചാലും അർജുനൻ പോരിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നത് ന്യായീകരിക്കാൻ വയ്യ. കാരണം അർജുനൻ യുദ്ധത്തിൽ വിജയിക്കുകയാണെങ്കിൽ അർജുനന് രാജാവായിട്ട് വാഴാൻ സാധിക്കും. യുദ്ധത്തിൽ മരിച്ചാലാണെങ്കിലോ തനിക്കായി തുറക്കപ്പെട്ട സ്വർഗ കവാടങ്ങളിലൂടെ ഉപരിലോകങ്ങളിലേക്ക് പോകാനും സാധിക്കും. 2 വിധത്തിലായാലും യുദ്ധം എങ്ങനെയാണ്? അർജുനന്റെ നന്മയ്ക്ക് തന്നെയാണ് യുദ്ധം നടക്കുന്നത്. അഥ ചേത്തമിമം ധർമ്മ്യം സംഗ്രാമം ന കരിഷ്യസി തഥാ സ്വധർമ്മ കീർത്തിം ച ഹിത്വോ പാപാമവാപ്സ്യസി. അല്ല, ധാർമ്മികമായ ഈ സമരം നീ ചെയ്യുന്നില്ലെങ്കിലോ സ്വന്തം കടമ ഇരുന്നത് കൊണ്ട് നീ തീർച്ചയായും പാപം കയ്യേൽക്കും. യുദ്ധവീരൻ എന്ന നിന്റെ യശസ് നഷ്ടപ്പെടുകയും ചെയ്യും. അതല്ല, ധാർമ്മികമായിട്ടുള്ള ഈ സമരം നീ ചെയ്യുന്നില്ലെങ്കിൽ സ്വന്തം കടമ നിറവേറ്റാതിരുന്നത് കൊണ്ട് നിനക്ക് എന്ത് വേണ്ടി വരും? പാപമേൽക്കേണ്ടതായിട്ട് വരും. അതായത് അർജുനൻ യുദ്ധം ചെയ്യാതിരുന്നാലാണ് അർജുനന് പാപമേൽക്കേണ്ടതായിട്ട് വരുന്നത്. കാരണം സ്വന്തം ധർമ്മമാണ് എന്ത്? കടമയാണ് യുദ്ധം ചെയ്യുക എന്നുള്ളത്. അത് ചെയ്തില്ലെങ്കിൽ അർജുനന് പാപം ഏൽക്കേണ്ടതായിട്ട് വരും. പിന്നെ മാത്രമല്ല, യുദ്ധവീരൻ എന്ന അർജുനന്റെ യശസ് നഷ്ടപ്പെടുകയും ചെയ്യും. അർജുനൻ ഒരു പ്രശസ്ത യോദ്ധാവാണ്. അദ്ദേഹം അനേകം ദേവന്മാരെ, പരമശിവനെ പോലും യുദ്ധത്തിൽ തോൽപ്പിച്ച് കീർത്തി നേടിയിട്ടുള്ള വ്യക്തിയാണ്. ഈ യുദ്ധത്തിൽ നിന്നൊഴിഞ്ഞു മാറിയാൽ ക്ഷത്രിയൻ എന്ന നിലയിൽ തനിക്കുള്ള കടമ നിറവേറ്റിയില്ലെന്ന് വരും. അതിനു പുറമെ ഇതേവരെ നേടിയ സൽകീർത്തിയും നഷ്ടപ്പെടും. തനിക്ക് നരകത്തിലേക്ക് വഴിയൊരുക്കലാവും അത്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ യുദ്ധം ചെയ്യുന്നത് കൊണ്ടല്ല, അതിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് കൊണ്ടാണ് അർജുനന് എന്ത് സംഭവിക്കുന്നത്? നരകം പോകേണ്ടതായിട്ട് വരുന്നത്.
അകീർത്തിം ചാഭിഭൂതാനി കഥയിഷ്യന്തി തേവയാം സംഭാവിതസ്യ ചാകീർത്തിർ മരണാദത്തിരിച്യതേ. ജനങ്ങളെല്ലാം നിന്നെ പഴിക്കും. ഒരു മാന്യ വ്യക്തിക്ക് മരണത്തെക്കാൾ ദുസ്സഹമാണ് അപമാനം. അപ്പൊ ജനങ്ങളൊക്കെ നിന്നെ പഴിക്കുകയും ചെയ്യും. ഒരു മാന്യ വ്യക്തിയെ സംബന്ധിച്ച് മരണത്തെക്കാൾ ദുസ്സഹമായിട്ടുള്ളതാണ് എന്ത്? അപമാനം എന്ന് പറയുന്നത്. പോരിന് മുമ്പ് തന്നെ ഈ രണാങ്കണം വിട്ടുപോയാൽ അർജുനനെ ഭീരുവെന്ന് വിളിക്കപ്പെടും. മാന്യനായ ഒരു വ്യക്തിക്ക് മരണത്തെക്കാൾ കഷ്ടമാണ് ദുഷ്കീർത്തി. അപ്പൊ അർജുനനെ സംബന്ധിച്ച് അർജുനൻ വില്ലാളി വീരനാണ്. ആ അർജുനൻ രണാങ്കണം വിട്ടു പോയി കഴിഞ്ഞാൽ എല്ലാവരും അർജുനൻ ഭീരുവെന്ന് വിളിക്കും. അപ്പൊ ഒരു മാന്യനായ വ്യക്തിയെ സംബന്ധിച്ച് ദുഷ്കീർത്തി മരണത്തെക്കാൾ കഷ്ടമായിട്ടാണ് പറയുന്നത്. ഭയദ്രണാതു പരതം മംസ്യന്തേ ത്വമഹാരതഃ യേഷാം ച ത്വം ബഹുമതോ ഭൂത്വാ യാസ്യാസി ലാഘവം. ഭയം കൊണ്ട് മാത്രമാണ് നീ യുദ്ധരംഗത്തിൽ നിന്ന് പോയതെന്ന് നിന്റെ പ്രശസ്തിയെ മാനിച്ചിരുന്ന മഹാരഥന്മാർ വിചാരിക്കും. അങ്ങനെ അവർ നിന്നെ നിസ്സാരനായി കരുതും. അപ്പൊ ഭയം കൊണ്ടാണ് നീ യുദ്ധത്തിൽ നിന്ന് പിന്മാറിയതെന്നും നിന്റെ പ്രശസ്തിയെ മാനിച്ചിരുന്ന എല്ലാ മഹാരഥന്മാരെല്ലാവരും വിചാരിക്കും. അങ്ങനെ അവരൊക്കെ നിന്നെ എങ്ങനെ കരുതും? നിസ്സാരനായിട്ട് കരുതും. അവാജ്യവാദാംശ ബഹൂൻ വദിഷ്യന്തി തവാഹിതഃ നിന്ദന്തസ്തവ സാമർത്ഥ്യം തഥോ ദുഃഖതരം നുകീം. ശത്രുക്കൾ നിന്നെ പറ്റി പഴി പലതും പറയും, നിന്റെ കഴിവില്ലായ്മയെ പുച്ഛിക്കും. ഇതിലും ദുഃഖകരമായി നിനക്ക് എന്തുണ്ടാവാനാണ്? അപ്പൊ ശത്രുക്കൾ നിന്നെ പറ്റി പലതും പറയും, നിന്റെ കഴിവില്ലായ്മ അവര് പുച്ഛിക്കും. ഇതിനേക്കാളും ദുഃഖകരമായിട്ട് പിന്നെ എന്താണ് ഉണ്ടാകാനുള്ളതെന്നാണ് ഭഗവാൻ ചോദിക്കുന്നത്. ഹതോ വാ പ്രാപ്സ്യസി സ്വർഗം ജിത്വാ വാ ഭോക്ഷ്യസേ മഹീം തസ്മാദുത്തിഷ്ഠ കൗന്ദേയ യുദ്ധായ കൃതനിശ്ചയഃ. കുന്തിപുത്ര, ഒന്നുകിൽ നീ ഈ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട് സ്വർഗം പോകും, അല്ലെങ്കിൽ വിജയം നേടി രാജ്യം ഭരിക്കും. ഏതായാലും ഉറച്ച തീരുമാനത്തോടെ എഴുന്നേറ്റ് യുദ്ധം ചെയ്യും. അപ്പൊ ഒന്നുകിൽ നിനക്ക് എന്ത് സംഭവിക്കും? നീ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട് നിനക്ക് സ്വർഗത്തിലേക്ക് പോകാം, അല്ലെങ്കിൽ നിനക്ക് വിജയം നേടി രാജ്യം ഭരിക്കാൻ സാധിക്കും. അപ്പൊ ഏതായാലും നീ ഉറച്ച തീരുമാനത്തോടെ എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പോ ഇനി എങ്ങനെ യുദ്ധം ചെയ്യണമെന്ന് ഭഗവാൻ അടുത്ത ശ്ലോകത്തിൽ പറഞ്ഞു തരാണ്. സുഖ ദുഃഖേ സമേ കൃത്തോ ലാഭ ലാഭൗ ജയാജയോ തഥോ യുദ്ധായ യുജ്യസ്യ നൈവം പാപാമവാപ്സ്യസി. യുദ്ധത്തിന് വേണ്ടി മാത്രം നീ യുദ്ധം ചെയ്യുക. ഫലം സന്തുഷ്ടിയോ സന്താപമോ നഷ്ടമോ ലാഭമോ ജയമോ തോൽവിയോ എന്നതിനെ കുറിച്ച് ഓർക്കരുത്. എന്നാൽ നിനക്കൊരിക്കലും പാപമേൽക്കില്ല. അപ്പൊ നീ യുദ്ധം ചെയ്യേണ്ടത് എങ്ങനെയായിരിക്കണം? യുദ്ധത്തിന് വേണ്ടി മാത്രമായിരിക്കണം യുദ്ധം ചെയ്യേണ്ടത്. അതിന്റെ ഫലം സന്തുഷ്ടിയാണോ സന്താപമാണോ നഷ്ടമാണോ ലാഭമാണോ ജയമാണോ തോൽവിയാണോ എന്നതിനെ കുറിച്ച് ഓർക്കേണ്ടതില്ല. അങ്ങനെയാണെങ്കിൽ നിനക്കൊരിക്കലും എന്ത് വരില്ല? പാപമേൽക്കേണ്ടതായിട്ട് വരില്ല. കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന കർമ്മങ്ങളിൽ സന്തോഷ സന്താപങ്ങളെയോ ലാഭനഷ്ടങ്ങളെയോ ജയപരാജയങ്ങളെ കുറിച്ചുള്ള പ്രശ്നം ഉദിക്കുന്നേയില്ല. എന്തു ചെയ്യുന്നതും കൃഷ്ണന് വേണ്ടിയാകണം. എന്താണ്? ദിവ്യമായ അവബോധം. അപ്പൊ എല്ലാം ചെയ്യുന്നത് ആർക്ക് വേണ്ടിയായിരിക്കണം? ഭഗവാന് വേണ്ടിയായിരിക്കണം. അതാണ് എന്ത്? കൃഷ്ണാവബോധം, ദിവ്യമായ അവബോധം എന്ന് പറയുന്നത്. കൃഷ്ണാവബോധമാർന്ന പ്രവർത്തനങ്ങളിൽ പൂർണ്ണമായും മുഴുകിയ ഒരാൾക്ക് ലൗകിക പ്രവർത്തനങ്ങളാൽ ഉണ്ടാകുന്നത് പോലെ മറ്റാരോടും കടപ്പാടില്ല, അയാൾക്ക് ആരോടും ബാധ്യത ഉണ്ടാവില്ല. അപ്പൊ കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളിൽ മുഴുകിയിരിക്കുന്ന ഒരു വ്യക്തിക്ക് ആരോടും ബാധ്യത ഉണ്ടാവില്ല, കടപ്പാടും ഉണ്ടാവില്ല. ഏഷ തേ വിഹിതാ സാഖ്യേ ബുദ്ധിർ യോഗേതി മാം ശൃണു ബുദ്ധ്യായുക്തോ യയാ പാർത്ഥ കർമ്മബന്ധം പ്രഹാസ്യസി. ഇതുവരെ അപഗ്രഥനാത്മകമായ പഠനത്തിലൂടെ ആ ജ്ഞാനത്തെ പറ്റി നിനക്ക് ഞാൻ വിവരിച്ചു തന്നു. ഫലാസക്തി ഇല്ലാത്ത കർമ്മം ചെയ്യുന്നതിനെ പറ്റി ഇനി വിവരിക്കുന്നത് കേൾക്കൂ. അല്ലയോ പാർത്ഥ, ഇതറിഞ്ഞു പ്രവർത്തിച്ചാൽ നിനക്ക് കർമ്മബന്ധനങ്ങളിൽ നിന്ന് മുക്തനാകാനായിട്ട് സാധിക്കും. അപ്പൊ ഇതുവരെ ഞാൻ പറഞ്ഞത് എന്താണ്? അപഗ്രഥനാത്മകമായ പഠനത്തെ കുറിച്ച്, സാഖ്യയോഗത്തെ കുറിച്ചാണ് പറയുന്നത്. ഇനി എന്താണ്? ഫലാസക്തി ഇല്ലാതെ കർമ്മം ചെയ്യുന്നതിനെ കുറിച്ച് വിവരിക്കുന്നത് കേൾക്കൂ. ഇതറിഞ്ഞ് പ്രവർത്തിച്ചാൽ നിനക്ക് കർമ്മബന്ധനത്തിൽ നിന്ന് മുക്തനാകാനായിട്ട് സാധിക്കും. ആത്മാവിന്റെ ശരിയായ സ്വഭാവത്തെ വിവരിക്കുന്ന തത്വശാസ്ത്രമാണ് സാഖ്യയോഗം. ഇതിന്റെ ഇന്ദ്രിയ നിയന്ത്രണത്തിന്റെ, അപ്പൊ ഇന്ദ്രിയ നിയന്ത്രണത്തിന്റെയും ആത്മാവിന്റെയും ശരിയായ സ്വഭാവത്തെ വിവരിക്കുന്ന ശാസ്ത്രമാണ് എന്ത്? സാഖ്യയോഗം. യുദ്ധം ചെയ്യാതിരിക്കാനുള്ള അർജുനന്റെ നിശ്ചയം ഇന്ദ്രിയ സുഖത്തിന്റെ അടിസ്ഥാനത്തിലുള്ളതാണ്. അപ്പൊ അർജുനൻ യുദ്ധം ചെയ്യില്ല തീരുമാനിച്ചത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? യഥാർത്ഥത്തില് ഇന്ദ്രിയ സുഖത്തിന്റെ അടിസ്ഥാനത്തില്. കാരണം തന്റെ എന്താ പറയാ, ഗുരു പിന്നെ അതുപോലെ തന്നെ പിതാമഹൻ അവരോടുള്ള സ്നേഹം കൊണ്ടാണ് അർജുനൻ യുദ്ധം ചെയ്യുന്നില്ല എന്ന് തീരുമാനിക്കുന്നത്. നേഹാഭിക്രമിനാശോസ്തി പ്രത്യവായോന വിദ്യതേ സ്വൽപമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. നഷ്ടമോ ലാഭമോ ഈ ഉദ്യമത്തിലില്ല. ഈ വഴിക്കുള്ള ചെറിയൊരു മുന്നേറ്റവും മഹാഭയങ്ങളിൽ നിന്ന് രക്ഷ നൽകുന്നു. അപ്പൊ നഷ്ടോ ലാഭോ ഒന്നും എന്തിലില്ല? ഈ ഉദ്യമത്തിലില്ല. കൃഷ്ണാവബോധത്തെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ഒരു ചെറിയ
ഈ വഴിക്കുള്ള ചെറിയൊരു മുന്നേറ്റവും നമുക്ക് എന്താണ് മഹാഭയങ്ങളിൽ നിന്നെല്ലാം നമുക്ക് രക്ഷ നൽകും. കൃഷ്ണാവബോധത്തോടെ അഥവാ ഇന്ദ്രിയ സംതൃപ്തിയെ കാക്ഷിക്കാതെ കൃഷ്ണന് വേണ്ടി മാത്രം ചെയ്യുന്നതാണ് കർമ്മത്തിന്റെ അതീന്ദ്രിയ വിശിഷ്ട്യം. അത്തരം പ്രവർത്തനങ്ങൾക്ക് വിഘ്നങ്ങൾ ഉണ്ടാകുന്നില്ല, ഒരിക്കലും അവ നഷ്ടത്തിൽ കലാശിക്കുന്നില്ല. കൃഷ്ണാവബോധത്തോടെ അനുഷ്ഠിക്കുന്ന പ്രവർത്തനം കേവലം 1% പോലും അതിന് പൂർണ്ണമായ ഫലം ലഭിക്കുന്നു. കൃഷ്ണാവബോധത്തോടെയുള്ള പ്രവർത്തനമാകട്ടെ ദേഹനാശത്തിന് ശേഷവും ഒരാളെ കൃഷ്ണാവബോധത്തിലേക്ക് നയിക്കുന്നു. അപ്പോൾ ഇവിടെ കൃഷ്ണാവബോധത്തിൽ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അതെങ്ങനെയാണ്? ദേഹനാശത്തിന് ശേഷവും ഒരാളെ കൃഷ്ണാവബോധത്തിലേക്ക് നയിക്കും. കൃഷ്ണാവബോധത്തോടെ അനുഷ്ഠിക്കുന്ന പ്രവൃത്തികള് കേവലം 1% പോലും അതിന് നമുക്ക് എന്ത് ലഭിക്കും? പൂർണ്ണമായിട്ടുള്ള ഫലം ലഭിക്കും. അത്രയും ശ്രേഷ്ഠമായിട്ടുള്ളതാണ് എന്ത്? കൃഷ്ണാവബോധം. അതൊരിക്കലും നമുക്ക് എന്തിലേക്ക് പോകുന്നില്ല? നഷ്ടത്തിൽ കലാശിക്കുന്നില്ല എന്നാണ് പറയുന്നത്. വ്യവസായാത്മിക ബുദ്ധി രേഖേഹ കുരുനന്ദന ബഹുശാഖ ഹന്യന്താശ ബുദ്ധയോ വ്യവസായിനാം. ഈ വഴിക്ക് പോകുന്നവർ നിശ്ചയദാർഢ്യമുള്ളവരാണ്, ലക്ഷ്യവും ഒന്ന് മാത്രം. കുരുനന്ദന ദൃഢനിശ്ചയമില്ലാത്തവരുടെ ബുദ്ധിയാകട്ടെ പല ശാഖകളോട് കൂടിയതാണ്. അപ്പൊ ഈ വഴിക്ക് പോകുന്നവർ എങ്ങനെയുള്ളവരാണ്? നിശ്ചയദാർഢ്യമുള്ളവരാണ്. അവരുടെ ലക്ഷ്യം ഒന്ന് മാത്രമാണ്. നിശ്ചയദാർഢ്യമില്ലാത്തവരുടെ ബുദ്ധിയാണ് എന്ത്? പല ശാഖകളിലേക്ക് പോകുന്നത്. അപ്പൊ കൃഷ്ണാവബോധത്തിലുള്ളവർക്ക് ഒരേ ഒരു ലക്ഷ്യം ഭഗവാൻ മാത്രമാണ്. അല്ലാത്തവർക്കാണ് എന്ത്? പല ശാഖകളുള്ളത്. കൃഷ്ണാവബോധത്തിലൂടെ ജീവിത പരിപൂർണതയുടെ ഔന്നത്യത്തിലേക്ക് ഉയർത്തപ്പെടുമെന്ന ഒരാളുടെ ദൃഢവിശ്വാസത്തെയാണ് എന്ത് പറയുന്നത്? വ്യവസായാത്മിക ബുദ്ധി എന്ന് പറയുന്നത്. പൂർവ്വജന്മങ്ങളിൽ ചെയ്ത നല്ലതോ ചീത്തയോ ആയ കർമ്മങ്ങളുടെ ഫലാനുഭവങ്ങളെ കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നു. കൃഷ്ണാവബോധത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരാളുടെ എല്ലാ പ്രവൃത്തികളും നിരപേക്ഷ തലത്തിലാണ്. അവയ്ക്ക് നന്മ തിന്മകൾ എന്ന ഇരുഭാവങ്ങളില്ല. കൃഷ്ണാവബോധ തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരാൾക്ക് വ്യക്തി, കുടുംബം, സമൂഹം, രാഷ്ട്രം, മനുഷ്യ സമുദായം എന്ന് വേണ്ട ഏവർക്കും ഉത്തമമായ സേവനം അർപ്പിക്കുവാനായിട്ട് സാധിക്കും. ഒരാളുടെ പ്രവർത്തനം കൊണ്ട് കൃഷ്ണനെ സംതൃപ്തനാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ എല്ലാവരും സന്തുഷ്ടരായിക്കോളും. അപ്പൊ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാനെ സന്തുഷ്ടനാക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും എല്ലാവരും സന്തോഷിക്കും. പിന്നെന്താണ്? എല്ലാവർക്കും ഉത്തമമായിട്ടുള്ള സേവനം അനുഷ്ഠിക്കാനായിട്ട് അർപ്പിക്കാനായിട്ട് ആർക്ക് സാധിക്കും? ആ വ്യക്തിക്ക് സാധിക്കും. ആ വ്യക്തിക്ക് കൃഷ്ണാവബോധത്തിൽ പ്രവൃത്തി ചെയ്യുന്ന വ്യക്തിക്ക് നന്മ തിന്മകൾ ആ ഇരുഭാവങ്ങളില്ല. എല്ലാത്തിനെയും നിരപേക്ഷ തലത്തിൽ ഒരേപോലെയാണ് ആര് കാണുന്നത്? കൃഷ്ണാവബോധത്തിലുള്ള വ്യക്തി കാണുന്നത്. കൃഷ്ണന്റെ ഉത്തമ പ്രതിനിധിയായ ഒരു ആധ്യാത്മിക ഗുരുവിന്റെ വിദഗ്ധമായ ശിക്ഷണത്തിലൂടെ മാത്രമേ ശിഷ്യന് കൃഷ്ണാവബോധ സേവനം ഭംഗിയായി അനുഷ്ഠിക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ കൃഷ്ണാവബോധ സേവനം ഭംഗിയായിട്ട് അനുഷ്ഠിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഒരു ഗുരുവിന്റെ ശിക്ഷണം. അതിലൂടെ നമുക്കത് ഭംഗിയായിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഗുരു പ്രസാദിച്ചു കഴിഞ്ഞാൽ ആര് പ്രസാദിക്കും? ഭഗവാൻ പ്രസാദിക്കും. യാമിമാം പുഷ്പിതാം വാചം പ്രപാദന്ത്യാ വിപശ്ചിതഃ വേദാവാദാരദാ പാർത്ഥ നാന്യദസ്തീതി വാദിനഃ കാമാത്മാനാ സ്വർഗപരാ ജന്മ കർമാ ഫലപ്രദാം ക്രിയാവിശേഷ ബഹുലാം ഭോഗൈശ്വര്യാഗതീം പതി. സ്വർഗലോകപ്രാപ്തി, ധന്യമായ പുനർജന്മം, പ്രഭാവം എന്നിവയ്ക്ക് വേണ്ടി വിവിധ കർമ്മങ്ങൾ ഫലകാംക്ഷയോടെ ചെയ്യാൻ നിർദ്ദേശിക്കുന്ന വേദസൂക്തങ്ങളാൽ അല്പബുദ്ധികൾ അത്യന്തം ആസക്തരാകുന്നു. ഇന്ദ്രിയ സുഖപൂർത്തിയെയും ഐശ്വര്യ ജീവിതത്തെയും ആഗ്രഹിക്കുന്ന അവർ അവയേക്കാൾ ഉത്കൃഷ്ടമായി ഒന്നുമില്ലെന്ന് വാദിക്കുന്നു. അപ്പൊ സ്വർഗലോകം കിട്ടാനായിട്ട്, ധന്യമായ പുനർജന്മം കിട്ടാൻ, അതിന്റെ പ്രഭാവം എന്നിവയ്ക്ക് വേണ്ടിയിട്ട് വിവിധ കർമ്മങ്ങൾ ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യാൻ നിർദ്ദേശിക്കുന്ന വേദസൂക്തങ്ങൾ ആര് അല്പബുദ്ധികളായിട്ടുള്ളവര് ആകൃഷ്ടരായിട്ട് മാറും, ആസക്തരായിട്ട് മാറും. ഇന്ദ്രിയ സുഖ പൂർത്തീകരണത്തിനും ഐശ്വര്യ ജീവിതത്തിനും ആഗ്രഹിക്കുന്നവര് ഇതിനേക്കാൾ ശ്രേഷ്ഠമായിട്ട് വേറെ ഒന്നുമില്ല എന്നാണ് വിചാരിക്കുന്നത്. അവരുടെ ധാരണയിൽ എന്താണ്? ഈ വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന ഇത്തരം കാര്യങ്ങളാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള കാര്യം, അതിനേക്കാളും ഉത്കൃഷ്ടമായിട്ട് വേറെ ഒന്നുമില്ല എന്നാണ് ഈ പറഞ്ഞവരൊക്കെ വിചാരിക്കുന്നത്. സാധാരണ മനുഷ്യർ അറിവില്ലായ്മ കാരണം വേദങ്ങളുടെ കർമ്മകാണ്ഡങ്ങളിൽ നിർദ്ദേശിക്കപ്പെടുന്ന ഫലേച്ഛാപൂർവകമായ കർമ്മങ്ങളാൽ ആസക്തരാകുന്നു. അപ്പൊ സാധാരണ മനുഷ്യര് അറിവില്ലാത്ത കൊണ്ട് എന്താ ചെയ്യുന്നത്? വേദങ്ങളുടെ കർമ്മകാണ്ഡങ്ങളിൽ നിർദ്ദേശിച്ചിരിക്കുന്ന ഫലം ആഗ്രഹിച്ചു കൊണ്ടുള്ള കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കും. അനുഭവജ്ഞാനം കുറഞ്ഞ അക്കൂട്ടർക്ക് കൃഷ്ണാവബോധത്തോടെ സുനിശ്ചിത കർമ്മത്തിൽ മനസ്സുറപ്പിക്കാൻ പ്രയാസം കൂടും. അപ്പൊ അനുഭവജ്ഞാനം കുറഞ്ഞ ഇത്തരത്തിലുള്ളവർക്ക് മനസ്സുറപ്പിക്കാനായിട്ട് സുനിശ്ചിത കർമ്മത്തിൽ മനസ്സുറപ്പിക്കാനായിട്ട് പ്രയാസം കൂടുതലായിരിക്കും ഇത്തരത്തിലുള്ള. കാരണം അവരെന്താണ് ആഗ്രഹിക്കുന്നത്? എപ്പോഴും ഫലം ആഗ്രഹിച്ചുകൊണ്ടാണ് കർമ്മം ചെയ്യുന്നത്. സ്വർഗപ്രാപ്തി അല്ലെങ്കിൽ ഭൗതികമായ സുഖ സൗകര്യങ്ങൾ അതിനു വേണ്ടിയിട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കൃഷ്ണാവബോധത്തില് മനസ്സുറപ്പിക്കാനായിട്ട് അവർക്ക് പ്രയാസം കൂടുതലായിരിക്കും.
ഭോഗൈശ്വര്യ പ്രസക്താനാം തയാ ബഹൃത ചേതസാം വ്യവസായാത്മിക ബുദ്ധി സമാധൗന വിധീയതേ. ഈ ഭൗതിക ഐശ്വര്യത്തിലും സുഖാനുഭവങ്ങളിലും അത്യാസക്തരായവർക്ക് അല്ലെങ്കിൽ അതിനാൽ പരിഭ്രാന്തരായവർക്ക് പിന്നെ എന്തുണ്ടാവില്ല? ഭക്തിപൂർവം ഭഗവാന്റെ സേവനം നടത്താൻ വേണ്ടുന്ന നിശ്ചയദാർഢ്യം ഇവർക്ക് ഉണ്ടാകാനായിട്ട് സാധിക്കില്ല. ഉറച്ച മനസ്സോ ഇതൊന്നും അവർക്ക് ഉണ്ടാവില്ല. ത്രൈഗുണ്യ വിഷയ വേദ നിസ്ത്രൈഗുണ്യോ ഭവാർജുന നിർദ്ദന്തോ നിത്യസത്വസ്ഥോ നിർയോഗക്ഷേമ ആത്മവാൻ. പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് വേദങ്ങളുടെ മുഖ്യ വിഷയം. അർജുന, നീ അവയെ അതിക്രമിക്കണം. അപ്പൊ വേദങ്ങളുടെ വിഷയം വേദങ്ങളുടെ മുഖ്യ വിഷയം എന്ന് പറയുന്നത് പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ്. അപ്പൊ അർജുനനോട് പറയാണ്, നീ എന്ത് ചെയ്യണം? ഈ 3 ഗുണങ്ങളെ അതിക്രമിക്കണം. ദ്വന്ദ്ങ്ങളിൽ നിന്നും ലാഭനഷ്ടങ്ങളെ കുറിച്ചുള്ള ഉത്കണ്ഠകളിൽ നിന്നും തികച്ചും മുക്തനായി ആത്മാവിൽ മനസ്സുറപ്പിക്കുക. അപ്പൊ നീ ആദ്യം തന്നെ ഈ 3 ഗുണങ്ങളെ അതിക്രമിച്ച് നീ എന്ത് ചെയ്യാ? മുക്തനായിട്ട് ആത്മാവിൽ മനസ്സുറപ്പിക്കുക. അർജുനൻ അതീന്ദ്രിയ മേഖലയിലേക്ക് ഉയരണമെന്നാണ് ആര് ഉപദേശിക്കുന്നത്? കൃഷ്ണൻ ഉപദേശിക്കുന്നത്. അതിനായുള്ള ആദ്യത്തെ കാൽവെപ്പാണ് ബ്രഹ്മജിജ്ഞാസ അഥവാ സർവോന്നതമായതിനെ തിരിച്ചറിയാനുള്ള ആഗ്രഹം. സുഖദുഃഖങ്ങളെയും ശീതോഷ്ണങ്ങളെയും പോലുള്ള ദ്വന്ദ്ങ്ങളെ തിദീക്ഷയോടെ നേരിടാൻ പരിശീലിക്കണം. അങ്ങനെ ദ്വന്ദ്ങ്ങളെ സഹിക്കാൻ കഴിവ് നേടി ലാഭനഷ്ടങ്ങളെ കുറിച്ചുള്ള ഉത്കണ്ഠയിൽ നിന്ന് മുക്തനാകണം. തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ ജീവിക്കുന്നവർക്ക്, കൃഷ്ണന്റെ കരുണയെ മാത്രം ആശ്രയിക്കുന്നവർക്ക് ഈ അതീന്ദ്രിയാവസ്ഥ ലഭ്യമാകുന്നു. അപ്പോൾ അർജുനൻ ഏത് അതീന്ദ്രിയമായ മേഖലയിലേക്ക് ഉയരണം എന്നാണ് ആര് ഉപദേശിക്കുന്നത്? ഭഗവാൻ ഇവിടെ ഉപദേശിക്കുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ സുഖദുഃഖങ്ങളെയും ശീതോഷ്ണങ്ങളെയും പോലുള്ള ദ്വന്ദ്ങ്ങളെ നേരിടാനായിട്ട് പരിശീലിക്കണം. അങ്ങനെ ദ്വന്ദ്ങ്ങളെ സഹിക്കാനായിട്ട് കഴിവ് നേടി ലാഭനഷ്ടങ്ങളെ കുറിച്ചുള്ള ഉത്കണ്ഠകളിൽ നിന്ന് മുക്തരാകണം. നമുക്ക് ഉത്കണ്ഠകളിൽ നിന്ന് നമുക്ക് മാറ്റം വരണം. തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ ജീവിക്കുന്നവർക്ക്, ഭഗവാന്റെ കരുണയെ മാത്രം ആശ്രയിക്കുന്നവർക്ക് എന്ത് സാധിക്കും? ഈ അവസ്ഥ പെട്ടെന്ന് തന്നെ ലഭ്യമാക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് നമ്മളെ ഉത്കണ്ഠകളിൽ നിന്ന് മാറണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഈ ദ്വന്ദ്ങ്ങളെ നമുക്ക് നേരിടാനായിട്ട് നമുക്ക് സാധിക്കണം. അതെന്തിലൂടെ സാധിക്കും? കൃഷ്ണാവബോധത്തിലൂടെ സാധിക്കും. യാവാനാർത്ഥ ഉത്പാനെ സർവതാ സംപ്ലുതോതകേ താവാൻ സർവേഷു വേദേഷു ബ്രഹ്മണസ്യ വിജാനതഃ. ഒരു കൊച്ചു കുളത്തിന് നിറവേറ്റാൻ സാധിക്കുന്ന ആവശ്യമെല്ലാം ഒരു വലിയ ജലസംഭരണി കൊണ്ട് നിർവഹിക്കാൻ സാധിക്കും. അതുപോലെ വേദങ്ങളിൽ അധിഷ്ഠിതമായതെന്തും അതിന്റെ ഉരുൾപൊരുൾ അറിയുന്നത് കൊണ്ട് തന്നെ നേടാൻ സാധിക്കും. അപ്പോ ഒരു കൊച്ചു കുളത്തിൽ ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങളൊക്കെ ഒരു വലിയ സംഭരണി കൊണ്ട് നമുക്ക് നിർവഹിക്കാം. അതേപോലെ തന്നെ വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങള് അതിന്റെ ഉൾപ്പൊരുൾ അറിയുന്നത് കൊണ്ട് നമുക്ക് നേടാനായിട്ട് സാധിക്കും. അപ്പൊ എല്ലാ വേദങ്ങളുടെയും ഉൾപ്പൊരുൾ അറിയാന്ന് വെച്ചാൽ എല്ലാത്തിന്റെയും ലക്ഷ്യം എന്താണ്? ശരിക്കും ഭഗവാനാണ്. അപ്പൊ ഭഗവാനെ കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ അതെല്ലാം നമുക്ക് നേടാനായിട്ട് സാധിക്കും. ആത്മസാക്ഷാത്കാരം എന്നാൽ കൃഷ്ണനും താനുമായുള്ള ശാശ്വത ബന്ധത്തെയും കുറിച്ച് അറിയുന്നതാണ്. അപ്പോ ആത്മസാക്ഷാത്കാരം എന്ന് വെച്ചാൽ എന്താ പറയുന്നത്? ഭഗവാനെ കുറിച്ചറിയാം, ഭഗവാനും താനും തമ്മിലുള്ള ശാശ്വത ബന്ധത്തെ കുറിച്ച് അറിയാന്നുള്ളതാണ്. ഭഗവാന്റെ നാമജപത്തിൽ പരമാനന്ദം കൊള്ളുന്നവനാണ് ഉത്തമനായ വേദാന്തി. വൈദിക രഹസ്യത്തിന്റെ അന്തിമ ലക്ഷ്യം അതാണ്. അപ്പൊ ഭഗവത് നാമജപത്തില് ആനന്ദം കൊള്ളുന്നവനെ നമുക്ക് എന്ത് പറയാം? വേദാന്തി എന്ന് പറയാം. ഈ വൈദിക രഹസ്യത്തിന്റെ അന്തിമ ലക്ഷ്യം എന്താണ്? അപ്പൊ ഭഗവാനെ പ്രാപിക്കുക എന്നുള്ളത് തന്നെയാണ് അന്തിമ ലക്ഷ്യം. കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു കഥാചന മാ കർമ്മ ഫലഹേതുർഭുർമാതേ സംഘോസ്ത കർമ്മണി. സ്വന്തം നിയത കർമ്മം നിർവഹിക്കാനേ നിനക്ക് അധികാരമുള്ളൂ. അപ്പൊ നിനക്ക് എന്തിനു മാത്രമേ അധികാരമുള്ളൂ? നിനക്ക് വിധിക്കപ്പെട്ട കർമ്മം നിർവഹിക്കാൻ മാത്രമേ നിനക്ക് അധികാരമുള്ളൂ. അതിന്റെ ഫലങ്ങളിൽ യാതൊരു അധികാരവും നമുക്കില്ല. ആ കർമ്മത്തിന്റെ ഫലങ്ങളിലെ ഒരു അധികാരവും നമുക്കില്ല. കർമ്മത്തിൽ നിന്നുളവാകുന്ന ഫലങ്ങളുടെ ഹേതു താനാണെന്ന് കരുതണ്ട. സ്വകർത്തവ്യം അനുഷ്ഠിക്കാതെ ഒഴിയാൻ ആഗ്രഹിക്കരുത്. അപ്പൊ സ്വന്തം കർമ്മങ്ങള് നിർവഹിക്കാൻ മാത്രമേ നിനക്ക് അധികാരമുള്ളൂ. അതിന്റെ ഫലം ആഗ്രഹിക്കാനായിട്ട് യാതൊരു അധികാരവും നമുക്കില്ല. ആ കർമ്മത്തിൽ നിന്നുളവാകുന്ന ഫലം താൻ കാരണം കൊണ്ട് എന്ന് ചിന്തിക്കാനായിട്ട് പാടില്ല. സ്വകർത്തവ്യം അനുഷ്ഠിക്കാതെ നമുക്ക് എന്തും സാധിക്കില്ല. അതിൽ നിന്ന് ഒഴിയാനും നമുക്ക് സാധിക്കില്ല. 3 വിഷയങ്ങളാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. എന്താണ്? ഒന്ന് വിധിക്കപ്പെട്ട കർമ്മം, സ്വേച്ഛാനുസൃതമായ കർമ്മം, കർമ്മത്തിൽ നിന്നൊഴിയൽ. ഒന്ന് നമ്മൾ വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുക, നമ്മുടെ സ്വേച്ഛാനുസൃതമായിട്ട് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക, കർമ്മത്തിൽ നിന്ന് ഒഴിയുക. തന്റെ കർത്തവ്യമായിട്ട് കരുതി നിത്യകർമ്മങ്ങൾ ഫലകാംക്ഷ കൂടാതെ അനുഷ്ഠിക്കുന്നതാണ് സത്വഗുണത്തിലുള്ള പ്രവൃത്തി. അപ്പൊ നമ്മള് കർമ്മം ചെയ്യണം.
അത് നമ്മുടെ കർത്തവ്യമാണെന്ന് കരുതിക്കൊണ്ട് ഫലം ആഗ്രഹിക്കാതെ ചെയ്യുകയാണെങ്കിൽ അതാണ് സ്വാത്വിക ഗുണത്തിലുള്ള കർമ്മം എന്ന് പറയാം. ഫലം ഉദ്ദേശിച്ച് ചെയ്യുന്നവ ബന്ധന ഹേതുവായതുകൊണ്ട് അതൊരിക്കലും മംഗളകരമല്ല. അപ്പൊ ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്താൽ എന്താണ്, നമുക്ക് ബന്ധനത്തിന് കാരണമാകും. അപ്പൊ അതൊരിക്കലും മംഗളകരമല്ല. വിധിക്കപ്പെട്ട കർമ്മങ്ങൾ അനാസക്തി പൂർവ്വം നിർവഹിക്കപ്പെട്ടാൽ അതൊരാളെ മുക്തിമാർഗത്തിലേക്ക് എത്തിക്കുന്നു. അപ്പൊ വിധിക്കപ്പെട്ട കർമ്മം ആസക്തി ഇല്ലാതെയാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ അത് നമ്മൾ എന്തിലേക്ക് കൊണ്ടുപോകും? മുക്തിമാർഗത്തിലേക്ക് കൊണ്ടുപോകും. യോഗസ്ഥാകുരു കർമാണി സംഘം ത്യക്താ ധനഞ്ജയ സിദ്ധ്യസിദ്ധ്യോ സമഭൂതോ സമത്വം യോഗ ഉച്യത്തെ. അല്ലയോ അർജുന, ജയാപജയങ്ങളോടുള്ള മമത വെടിഞ്ഞ് സമചിത്തതയോടെ നിന്റെ കർത്തവ്യം അനുഷ്ഠിക്കുക. ഈ സമചിത്തതയാണ് യോഗം എന്ന് പറയുന്നത്. അപ്പൊ നീ എന്ത് ചെയ്യാ? ജയവും പരാജയവും അതിനെ കുറിച്ചുള്ള മമതയെല്ലാം വെടിഞ്ഞ് നീ സമചിത്തതയോട് കൂടി എന്ത് ചെയ്യാ? നിന്റെ കർത്തവ്യം അനുഷ്ഠിക്കുക. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? യോഗം എന്ന് പറയുന്നത്. സദാ അസ്വസ്ഥങ്ങളായിരിക്കുന്ന ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക വഴി മനസ്സിനെ പരമോന്നതിൽ ഏകാഗ്രീകരിക്കലാണ് യോഗം. കൃഷ്ണന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുക എന്നതാണ് യഥാർത്ഥ യോഗം. ഒന്നുകിൽ കൃഷ്ണന്റെ സേവകനാവുക, അല്ലെങ്കിൽ കൃഷ്ണ ഭക്തന്മാരുടെ സേവകനാവുക. അതാണ് കൃഷ്ണാവബോധത്തോടെ സ്വധർമ്മം നിറവേറ്റാനും യോഗായുക്തനായി പ്രവർത്തിക്കാനുമുള്ള ഒരേ ഒരു വഴി. അപ്പോ നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഭഗവാനിൽ കേന്ദ്രീകരിക്കുന്നതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? യോഗം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ ആജ്ഞകൾ, ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കണം. അതായത് ഒന്നുകിൽ ഭഗവാന്റെ സേവകനാകണം, അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരുടെ സേവകനാകണം. അങ്ങനെ കൃഷ്ണാവബോധത്തോടെ സ്വധർമ്മം നിറവേറ്റാനും യോഗായുക്തനായി പ്രവർത്തിക്കാനുള്ള ഒരു വഴിയാണ് ഈ പറയുന്നത്. ഒന്നുകിൽ ഭഗവാന്റെ സേവകനാകുക, അല്ലെങ്കിൽ ഭഗവത് ഭക്തന്മാരുടെ സേവകനാകുക. ദൂരേണ ഹ്യവ്യരം കർമ്മ ബുദ്ധി യോഗാ ധനഞ്ജയ ബുദ്ധൗ ശരണമന്വിച്ച കൃപണ ഫലഹേതവഃ. അല്ലയോ ധനഞ്ജയ, ജുഗുപ്ത സാവഹമായ കർമ്മങ്ങളെല്ലാം ഭക്തിയുടെ സേവനത്താൽ അകറ്റി നിർത്തുക. ആ ബോധത്തോടെ ഭഗവാനെ ശരണം പ്രാപിക്കുക. കർമ്മങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നവർ കൃപണരാണ്. അപ്പൊ ഇവിടെ എന്താ പറയണത്? അർജുനനോട് പറയാണ്, അല്ലയോ ധനഞ്ജയ, ജുഗുപ്സാവഹമായിട്ടുള്ള കർമ്മങ്ങളെല്ലാം എന്ത് ചെയ്യാ? ഭക്തിയുടെ സേവനം കൊണ്ട് അകറ്റി നിർത്തണം. നമ്മള് ഈ ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങൾ അതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? ഭക്തിയുടെ സേവനത്താൽ നമ്മൾ മാറ്റി നിർത്തണം. അല്ലാതെ ആ ബോധത്തോടെ ഭഗവാനെ ശരണം പ്രാപിക്കണം. ഭക്തിയുടെ സേവനത്തിൽ അകറ്റി നിർത്തി ഭഗവാനെ ശരണം പ്രാപിക്കുക. കർമ്മത്തിന്റെ ഫലങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നവരാരാണ്? കൃപണന്മാരാണ്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, കൃപണൻ എന്ന് പറഞ്ഞാല് നമുക്കറിയാം പിശുക്കൻ എന്നാണ് അർത്ഥം. അപ്പൊ ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നവരാരാണ്? കൃപണന്മാരാണ്. തന്റെ മൂലസ്വരൂപം ഭഗവാന്റെ നിത്യദാസ്യമാണെന്നും മനസ്സിലാക്കിയവർ കൃഷ്ണാവബോധത്തിലുള്ള കർമ്മത്തിൽ മാത്രം ഏർപ്പെടുന്നു. തന്റെ മൂലസ്വരൂപം ഭഗവാനാണ്, ഭഗവാന്റെ നിത്യദാസ്യത്വമാണെന്ന് മനസ്സിലാക്കിയവർ കൃഷ്ണാവബോധത്തിലുള്ള കർമ്മത്തിൽ മാത്രം ഏർപ്പെടുന്നു. ഭക്തിയുടെ സേവനമാണ് ജീവാത്മാക്കളുടെ ശരിയായ പ്രവർത്തന പഥം. ശരിയായ പ്രവർത്തന പഥം എന്ന് പറയുന്നത് ഭക്തിയുടെ സേവനമാണ്. കൃഷ്ണാവബോധപൂർവമായ പ്രവർത്തനത്തിന് വേണ്ടി സർവശക്തികൾ ഉപയോഗിക്കുന്നവർക്ക് ജീവിത വിജയം തീർച്ചയായും കൈവരും. അപ്പൊ കൃഷ്ണാവബോധത്തില് പ്രവർത്തിക്കുന്നതിന് വേണ്ടി എല്ലാ ശക്തികൾ ഉപയോഗിക്കുന്നവർക്ക് എന്ത് തീർച്ചയായിട്ടും കൈവരിക്കാൻ സാധിക്കും? ജീവിതത്തിൽ വിജയം കൈവരിക്കാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവഭക്തവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിത്തായ് ഗൗര പ്രമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ.